വിരൽ പൊട്ടിക്കുന്ന ഒരു നോർമലായിട്ടുള്ള കാര്യമില്ലേ? എപ്പോഴും പൊട്ടിക്കുന്ന ഒരു സ്വഭാവമായിട്ട് മാറാറുണ്ട്. കുറേ മാതാപിതാക്കൾ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ ഇവനെ എപ്പോൾ നോക്കിയാലും വിരൽ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തേയ്മാനം വരുമോ? വിരൽ പൊട്ടിക്കുന്നത് കൊണ്ട് തേയ്മാനം വരില്ല. വിരൽ എന്തുകൊണ്ട് പൊട്ടിക്കുന്നു എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. എല്ലാ ജോയിൻസിലും ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് ഫ്ലൂയിഡ് ഉണ്ടാവും. നമ്മളതിനെ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയും. ഈ സൈനോവിയൽ ഫ്ലൂയിഡിൽ നൈട്രജൻ, കാർബൺ ഡൈ ഓക്സൈഡ് പോലെയുള്ള എലിമെൻറ്റ്സ് ഉണ്ടാവും. ഇതെല്ലാം ലിക്വിഡ് ഫോമിലായിരിക്കും. പെട്ടെന്നൊരു ജോയിൻറ്റ് മടക്കുമ്പോഴും നിവർത്തുമ്പോഴും ചെയ്യുമ്പോൾ ജോയിൻറ്റിൻ്റെ ഉള്ളിലത്തെ ക്യാവിറ്റി, വോള്യൂം, സ്പേസ് പെട്ടെന്ന് വലുതാവും. പെട്ടെന്ന് ഈ ജോയിൻറ്റ് സ്പേസ് വലുതാവുമ്പോൾ പെട്ടെന്ന് പ്രഷർ കുറയും. അതിനുള്ളിലത്തെ നോർമലായിട്ടുള്ള ജോയിൻറ്റ് പ്രഷർ കുറഞ്ഞു പോകും. ജോയിൻറ്റ് പ്രഷർ കുറയുമ്പോൾ ഈ നൈട്രജൻ, കാർബൺ ഡൈ ഓക്സൈഡ് പോലെയുള്ള എലിമെൻറ്റ്സ് എല്ലാം ഗ്യാസ് ഫോമിലേക്ക് മാറും. ലിക്വിഡ് ഫോമിലായിട്ടുള്ള എലിമെൻറ്റ്സ് എല്ലാം ഗ്യാസ് ഫോമിലേക്ക് മാറും. ഗ്യാസ് ഫോമിലായ ഈ കാർബൺ ഡൈ ഓക്സൈഡും നൈട്രജനും ചില ഗ്യാപ്പ് കൂടെ ലീക്കാവും. ജോയിൻറ്റ് ക്യാവിറ്റീസിൻ്റെ ഉള്ളിൽ കൂടെ ലീക്കാവുമ്പോൾ വരുന്ന ശബ്ദമാണ് ഈ ശബ്ദം. ഇത് വളരെ നോർമലാണ്. ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും പൊട്ടിക്കാൻ പറ്റും. ഇപ്പോൾ പൊട്ടുന്നില്ല. എന്തുകൊണ്ട് വെച്ചാൽ ഇപ്പോഴും അത് ഗ്യാസ് ഫോമിലാണുള്ളത്. കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെയും ലിക്വിഡ് ഫോമിലാവുമ്പോൾ പിന്നെയും പൊട്ടിക്കാൻ പറ്റും.